Naveen Kumar. It's not about my success or your success, but it's all about our success. ലൈഫിൽ എല്ലാ മേഖലകളിലും നമ്മൾ മനുഷ്യർ ഒരു ടീമിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വിജയമോ നിന്റെ വിജയമോ അല്ല, മറിച്ച് നമ്മുടെ വിജയമാണ് ആത്യന്തികമായി നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ലക്ഷ്യമെന്ന് പറയുന്നത്. വളരെ ശക്തമായ രീതിയിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു സ്റ്റോറി ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഒരിടത്ത് ഒരു കർഷകനുണ്ടായിരുന്നു. ഈ കർഷകനാണ് തുടർച്ചയായി അവിടെ നടക്കുന്ന ചോള കൃഷിക്കാരുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം എപ്പോഴും നേടുന്നത്. എല്ലാ വർഷത്തിലും ഇദ്ദേഹം തന്നെയാണ് ഏറ്റവും നല്ല രീതിയിൽ ചോളകൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ നടക്കുന്ന സ്റ്റേറ്റ് ലെവൽ ഫെയറിൽ ഒരു ബ്ലൂ റിബൺ എന്ന് പറഞ്ഞ സമ്മാനം ഇദ്ദേഹത്തിന് സ്ഥിരമായി ലഭിക്കുകയും ചെയ്യുന്നു. ആ ഇടയ്ക്ക് ഒരിക്കൽ എങ്ങനെയാണ് ഇദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി സമ്മാനം വാങ്ങിക്കുന്നത് എന്ന് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് ഒരു പത്രപ്രവർത്തകൻ ഇദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാനായി എത്തി. ഇൻ്റർവ്യൂ ചെയ്യാനെത്തിയ പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് താങ്കളുടെ രഹസ്യം? താങ്കൾ ചെയ്യുന്ന ചോളകൃഷിക്ക് എന്താണ് പ്രത്യേകത? താങ്കൾ എന്തെങ്കിലും സ്പെഷ്യൽ ഫീച്ചേഴ്സ് ഉള്ള മറ്റ് കർഷകരാരും ഉപയോഗിക്കാത്ത ഏതെങ്കിലും വിത്ത് ഉപയോഗിച്ചാണോ കൃഷി ചെയ്യുന്നത്? എന്താണ് ഇതിൻ്റെ രഹസ്യമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കൃഷിക്കാരൻ അദ്ദേഹത്തോട് പറഞ്ഞത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ആൻസറാണ്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും നല്ല രീതിയിലുള്ള ചോളകൃഷി ചെയ്യാൻ സാധിക്കുന്നതിൻ്റെ രഹസ്യം, ഏറ്റവും നല്ല രീതിയിൽ അദ്ദേഹത്തിന് ചോളകൃഷി ചെയ്യാൻ സാധിക്കുമ്പോൾ ആ നല്ല ഇനം ചോളമുണ്ടാകുന്ന പർട്ടിക്കുലർ ചെടികളിൽ നിന്നുള്ള വിത്തുകളെടുത്ത് അദ്ദേഹം താമസിക്കുന്നതിന് ചുറ്റുമുള്ള കൃഷിക്കാർക്കൊക്കെ തന്നെ അദ്ദേഹം വെറുതെ കൊടുക്കും അത്ര. അപ്പോൾ അവർക്കും നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ സാധിക്കും. ഈ സമയത്ത് ഇൻ്റർവ്യൂ ചെയ്യാനെത്തിയ പത്രപ്രവർത്തകൻ ചോദിച്ചു, അവർക്കിങ്ങനെ വിത്തുകളൊക്കെ കൊടുത്താൽ അവർ താങ്കളെ തോൽപ്പിക്കാനിടയില്ലേ? ആ സമയത്ത് ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, എത്ര ഭംഗിയായി ഞാൻ എൻ്റെ കൃഷിയിടത്ത് ചോളം വളർത്തിയാലും പ്രകൃതിയിൽ നടക്കുന്ന പോളിനേഷൻ എന്ന പ്രക്രിയയുണ്ട്. ഈ പ്രക്രിയയിൽ പോളൻ ഗ്രെയിൻസ് വരുമ്പോൾ, അല്ലെങ്കിൽ നല്ല പോളൻ ഗ്രെയിൻസ് വന്നാൽ മാത്രമേ നല്ല ചോളം ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹം എത്ര ഭംഗിയായി തൻ്റെ കൃഷിയിടത്തിൽ ഒരു ചോളകൃഷി നടത്തിയാലും ചുറ്റുവട്ടത്തുള്ള ചോളത്തിലൊക്കെ അത്ര കണ്ട് ക്വാളിറ്റി ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തു നിന്നുണ്ടാകുന്ന ചോളത്തിലും അത്ര കണ്ട് പ്രത്യേകതകളൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. ചുറ്റുമുള്ള സ്ഥലങ്ങളിലും കൂടെ അദ്ദേഹം നല്ല വിത്തുകൾ കൊടുത്തപ്പോൾ ശക്തിയുള്ള പോളൻ ഗ്രെയിൻസ് എത്തുകയും അദ്ദേഹത്തിന് ഭംഗിയുള്ള രീതിയിൽ, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ചോളകൃഷി ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, മറ്റുള്ള ആളുകൾ ചെയ്യുന്നതിലും കുറച്ചുകൂടി എഫേർട്ട് എടുക്കാൻ ഞാൻ തയ്യാറാവുന്നുണ്ട്. ആ എഫേർട്ട് എടുക്കുന്നതുകൊണ്ടായിരിക്കാം സ്ഥിരമായി ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്. ഈ കഥയിൽ നിന്നും വ്യക്തമാവുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ മറ്റൊരാളെ തോൽപ്പിച്ചുകൊണ്ടല്ല ജീവിതത്തിൽ വിജയിക്കുന്നത്. നമ്മളുടെ ജയം മറ്റൊരാളുടെ തോൽവി ആണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മറ്റൊരാൾ തോറ്റാലേ നമുക്ക് ജയിക്കാൻ സാധിക്കുമെന്നും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. മറിച്ച് മറ്റുള്ള ആളുകൾ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനോടൊപ്പം നമ്മൾ ചെയ്യുന്ന മേഖലയിൽ മറ്റുള്ള ആളുകളെക്കാൾ കുറച്ചുകൂടി എഫേർട്ട് ഇടാൻ, കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യാൻ, കുറച്ചുകൂടി സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ, കുറച്ചുകൂടി നമ്മുടെ എനർജി ഉപയോഗിക്കാൻ തയ്യാറായാൽ വിജയം സുനിശ്ചിതമായും നമുക്കുള്ളതാണ്. ഈ രീതിയിൽ ഞാനും വിജയിക്കണം, എൻ്റെ കൂടെയുള്ളവരും വിജയിക്കണം, വിജയം നമ്മൾ ഒരുമിച്ചുണ്ടാക്കേണ്ടതാണ് എന്ന വിശ്വാസത്തോടെ മുൻപോട്ട് പോകാനും ഒരു ടീമിൻ്റെ ഭാഗമായി നിന്ന് എല്ലാവർക്കും വലിയ വിജയങ്ങൾ നേടിയെടുക്കാൻ, അവരെ സഹായിക്കുവാൻ, നമ്മളെ കൊണ്ട് കഴിയുവാനും ഒക്കെ തന്നെ സാധിക്കട്ടെ എന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസിക്കുന്നു. വിഷിംഗ് യു ഓൾ ദി വെരി ബെസ്റ്റ്. എൻ കെ സൈനിങ് ഓഫ്.